ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തമായതോടെ സംസ്ഥാനത്ത് അതീവ ജാഗ്രത. വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങുന്ന ന്യൂനമർദ്ദം ശ്രീലങ്കയ്ക്ക് മുകളിലൂടെ സഞ്ചരിച്ച് ബുധനാഴ്ചയോടെ തെക്കൻ തമിഴ്നാട്ടിലെത്തും. ഇതേ തുടർന്ന് കേരളത്തിലും ലക്ഷദ്വീപിലും മാലിദ്വീപിലും ശക്തമായ മഴ അനുഭവപ്പെടാൻ സാധ്യത. ഈ സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ ബുധനാഴ്ച റെഡ് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം നാളെ രാത്രി മുതൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടില്ല. ഇപ്പോൾ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എത്രയും വേഗം ഏറ്റവും അടുത്ത തീരത്തേക്ക് മടങ്ങണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.